എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. ഇത് നമ്മൾ ഒരു പ്രധാനപ്പെട്ട ദിവസമാണല്ലോ വിനായക ചതുർത്ഥി എന്നുള്ളത്, അല്ലേ? നമ്മുടെ ഭാരതീയരെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനായക ചതുർത്ഥിയാണ് ഈ 2023. കാരണം നമ്മുടെ രാജ്യം പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് പ്രവേശിക്കാൻ തെരഞ്ഞെടുത്തൊരു ദിവസം കൂടിയാണ് വിനായക ചതുർത്ഥി എന്നുള്ളത്. അപ്പൊ ഈ വിനായക ചതുർത്ഥിയുടെ പ്രത്യേകതകൾ എന്താണ്? വിനായക ചതുർത്ഥി എന്താണ്? ഗണേശൻ എന്താണ്? ഗണപതി എന്നൊന്നും ഒരു പക്ഷെ പലരും അമ്പലത്തിൽ പോകുമായിരിക്കാം, അമ്പലത്തിൽ മുട്ടിറക്കുമായിരിക്കാം, ഗണപതിക്ക് ഒറ്റയും അതുപോലെ തന്നെ അപ്പവും എല്ലാം നമ്മൾ കഴിക്കും. പക്ഷേ അതുപോലെ ഗണപതി ഭഗവാന്റെ മുമ്പിൽ നമ്മൾ ഏത്തമിടുകയോ ഒക്കെ ചെയ്യും. വളരെ നല്ലത്. എന്നും അമ്പലത്തിൽ പോയി മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും ഉപദേവനായിട്ട് ഗണപതി ഉണ്ടായിരിക്കും. പ്രധാന ദേവനായിട്ട് ഗണപതിയുള്ള ക്ഷേത്രങ്ങൾ കുറവാണെങ്കിലും നമുക്ക് ഉപദേവനായി പ്രതീക്ഷിച്ച ഒട്ടനവധി ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. നമ്മുടെ കുട്ടികളെയെല്ലാം നമ്മൾ ദിവസവും അമ്പലത്തിൽ പോയി ഗണപതിക്ക് ഏത്തമിടിയിക്കുന്ന ആ ആരാധനാ സമ്പ്രദായം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ നല്ലതാണ്. എങ്കിൽ കൂടി നമ്മൾ എന്താണ് ഗണപതി ഭഗവാന്റെ താത്വിക വശം എന്നുള്ളതിനെ കുറിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം നമുക്ക് പത്രങ്ങളിലും മാധ്യമങ്ങളിലൂടെ ഒക്കെ ഇന്ന് ഗണപതി ഭഗവാനെ ഇത്രയധികം എന്താ പറയുക പ്ലാസ്റ്റിക് ചതുർത്ഥിയിലൂടെയാണ് ഗണപതി ഭഗവാൻ ഉണ്ടായതെന്നും അദ്ദേഹത്തിന്റെ രൂപഭാവങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ വളരെയധികം ചർച്ചയ്ക്ക് വിധേയമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഹിന്ദു മിത്തോളജി പ്രകാരം ഹു ഈസ് ഗണപതി, എന്താണ് ഗണപതി, ആൻഡ് വാട്ട് ഇസ് ഇമ്പോർട്ടൻസ് ഓഫ് ഗണപതി ചതുർത്ഥി അല്ലെങ്കിൽ നമ്മൾ വിനായക ചതുർത്ഥി എന്നുള്ളത് നമുക്ക് ഇന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാൻ സമയമില്ല എങ്കിലും വളരെ ചുരുക്കി നമുക്ക് എന്താണ്, ആരാണ് ഹു ഈസ് ഗണപതി. നമുക്ക് ഒട്ടനവധി ദേവീ സമ്പ്രദായങ്ങളുണ്ട്. പുരാണങ്ങളിലേക്കൊക്കെ തിരിഞ്ഞാൽ ഒരുപാട് ഗണപതി ദേവന്മാരുടെ കഥകൾ നമുക്ക് കാണാം. കാരണം അല്ലെങ്കിൽ നമ്മുടെ വേദവ്യാസര് 18 പുരാണങ്ങളിലൂടെ, കാരണം പുരാണങ്ങളിലൊക്കെ നമുക്ക് വിവരിച്ച് കാണുന്നത് ദേവി ദേവന്മാരുടെ കഥകളായിരിക്കും. പക്ഷെ അത് കേവലം കഥകളായിരിക്കില്ല, അതിലൂടെ തത്വത്തെ ദർശിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കണം. ഏതായാലും ഈ ഗണപതി ഭഗവാനെ കുറിച്ച് നമുക്ക് ഒട്ടനവധി കഥകളുണ്ട്. ഗണപതി ഭഗവാൻ ജനിച്ചപ്പോൾ നമ്മൾ ഇന്ന് കാണപ്പെടുന്ന രൂപത്തിലായിരുന്നോ, തല ആനയുടെയും കുടവയറോടുകൂടിയും ഒക്കെ ആയിട്ടുള്ളൊരു ഭഗവാനായിരുന്നോ ഗണപതി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വളരെ സ്പഷ്ടമായി നമ്മൾ ചിന്തിക്കണം. എന്നിട്ട് വേണം നമുക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒന്ന് പറയാൻ. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് പഠനം നടത്തണം. കാരണം ഈ ഗണപതി ഭഗവാന്റെ ചരിതങ്ങൾ മുഴുവൻ കിടക്കുന്നത് പ്രധാനമായിട്ടും 2 പുരാണങ്ങളിലാണ്. ഒന്ന് സ്കന്ദ പുരാണം എന്നുള്ള ഒരു പുരാണത്തിലും മറ്റൊന്ന് ബ്രഹ്മ വൈവർത്തക പുരാണം എന്ന് പറഞ്ഞ പുരാണത്തിലുമാണ് ഗണപതി ഭഗവാന്റെ ചരിത്രങ്ങൾ അധികവും. കാരണം പുരാണങ്ങളൊക്കെ അല്ലെങ്കിൽ ഇത്തരം കഥകൾ, ദേവന്മാരുടെ കഥകളൊക്കെ പുരാണങ്ങളിലാണല്ലോ അധിഷ്ഠിതമായിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ സ്കന്ദ പുരാണമൊക്കെ പഠനത്തിന് വിധേയമാക്കിയാൽ നമുക്ക് എന്തുകൊണ്ടാണ് നമ്മൾ ഗണപതി ഭഗവാന്റെ മുമ്പിൽ ഏത്തമിടുന്നത്, ഏത് പേരിനെ ചൊല്ലിയിട്ടാണ് ഏത്തമിടുന്നത്, ഇതൊക്കെ നമ്മളൊന്ന് ചർച്ചയ്ക്ക് വിധേയമാണ്. നമുക്ക് ഈ ഗണപതി ഭഗവാന്റെ ജന്മകഥയിലേക്ക് ഒന്ന് പോകാം. ഗണപതി ഭഗവാന്റെ നമുക്ക് വളരെ കുറച്ച്, കാരണം വീഡിയോ ആയതുകൊണ്ട് കുറച്ച് സംക്ഷിപ്തമായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. വലിയൊരു വ്യാഖ്യാനത്തിലേക്ക് നമുക്ക് കടക്കാൻ സമയമില്ല. അങ്ങനെയാണെങ്കിൽ ഗണപതി ഭഗവാന്റെ പുരാണ കഥ പറയണമെങ്കിൽ ചുരുങ്ങിയത് സംക്ഷിപ്തമായി പറയണമെങ്കിൽ ഒരു 3-4 മണിക്കൂർ എടുക്കണം. അത്രയൊക്കെ നമ്മൾ പറയാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും എക്സിറ്റ് അടിച്ചു പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏതായാലും നമുക്ക് ഗണപതി ഭഗവാന്റെ ജന്മം നിങ്ങൾക്കറിയാം. ശ്രീ പാർവതി പുത്രനായിരിക്കുക അല്ലെങ്കിൽ ശിവപാർവതി പുത്രനായിട്ടാണല്ലോ ഗണപതി ഭഗവാൻ ജനിക്കുന്നത് ആണ്. ആ കഥകളൊക്കെ നിങ്ങൾ കേട്ടിരിക്കും. എങ്ങനെയാണ് ശിവനും പാർവതിക്കും നമ്മുടെ ഗണപതി പുത്രൻ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കഥയൊക്കെ നമുക്കറിയാം. ഏതായാലും മാന്യ പ്രേക്ഷകരെ, നിങ്ങൾ ചിന്തിക്കണം, ഈ ഗണപതി ഭഗവാൻ എന്ന ദേവൻ ശ്രീ പാർവതി അല്ലെങ്കിൽ ശിവപാർവതി പുത്രനായി ജനിക്കുമ്പോൾ എല്ലാ ദേവന്മാരും ആ പുത്രനെ കാണാൻ ചെല്ലുകയുണ്ട്. നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ എവിടെയെങ്കിലും വല്ല കുട്ടികളൊക്കെ ജനിച്ചാൽ കുട്ടിയെ കാണാൻ പോവുക എന്നുള്ള സമ്പ്രദായം ഉണ്ടല്ലോ, അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ നടപ്പുണ്ട്. കുട്ടിയെ പോയി കാണാൻ, എന്നിട്ട് പറയും അച്ഛനെ പോലെ ഇരിക്കും, അമ്മയെ പോലെ ഇരിക്കും എന്നൊക്കെ വെറുതെ പറയും. ചിലപ്പോൾ കുട്ടി അച്ഛനും അമ്മയും രൂപത്തിലൊന്നും ആയിരിക്കില്ല, എന്നാലും നമുക്ക് അങ്ങനെ പറഞ്ഞാലേ സമാധാനം ഉണ്ടാവുള്ളൂ. ഏതായാലും ഈ ഗണപതി ഭഗവാനെ കാണാൻ ദേവി ദേവന്മാരെ ഒക്കെ ഒത്തുചേർന്നു എന്നാണ്. കൈലാസത്തിലേക്ക് ഇങ്ങനെ പ്രവഹിക്കുകയാണ്. എല്ലാവരും കൂടിയിട്ട് ഗണപതി ഭഗവാനെ കാണാൻ വേണ്ടി കൈലാസത്തിൽ പ്രവേശിക്കുകയാണ്. അങ്ങനെ കൈലാസത്തിലെത്തി അവര് എല്ലാവരും കുട്ടിയെ കണ്ടുപോകുന്നു, ആശീർവദിക്കുന്നു. കുറെ നമുക്ക് അങ്ങനെയാണല്ലോ, കുട്ടികളെ കണ്ടുപോകുമ്പോൾ കളർ അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അച്ഛനെ പോലെയാണ്, അമ്മയെ പോലെയാണ്. ചിലപ്പോൾ നമ്മൾ 10 ആൾക്കാരോട് പറഞ്ഞില്ലേ നമുക്ക് സമാധാനം വരില്ല. അപ്പൊ ഏതായാലും അങ്ങനെ ഇതൊക്കെ ഇപ്പൊ ദേവന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ ശിവനും പാർവതിക്കും നമ്മുടെ
ഈ ഗണപതി പുത്രൻ ജനിച്ചപ്പോൾ ദേവീദേവന്മാരെല്ലാം ഈ കുട്ടിയെ കാണാൻ ആ സന്നിധിയിലെത്തി. എല്ലാവരും വന്നു. ബ്രഹ്മലോകത്തിൽ എല്ലാവരും വന്നോ, ദേവലോകത്തിൽ എല്ലാവരും വന്നോ, ചിന്തനീയമാണ്. പക്ഷെ ഒരു ദേവൻ മാത്രം വന്നില്ല കേട്ടോ. അങ്ങനെ എപ്പോഴും ഉണ്ടാവുമല്ലോ. ഒരു കുട്ടിയെ നല്ല കാര്യമൊക്കെയാണെങ്കിലും കാണാൻ പോവുകയാണെങ്കിലും ചോദിക്കും അല്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് ഒരു പിന്തിരിപ്പന്മാരായി മാറി നിൽക്കുമല്ലോ. അങ്ങനെ ദേവന്മാരുടെ കൂട്ടത്തിലും ഒരു ദേവൻ ഗണപതി ഭഗവാനെ കാണാൻ എത്തിയില്ല പോലും. ഇത് സ്കന്ദപുരാണത്തിലൊക്കെ ഉള്ളതാണ് കേട്ടോ. നിങ്ങളൊക്കെ അത് വായിച്ച് മനസ്സിലാക്കുക. അപ്പോ ഈ ശനിദേവൻ അവിടെ വന്നില്ല. അപ്പൊ പാർവതി കണക്കാക്കി എടുക്കണ്ട. ആരൊക്കെ വന്നു, ആരൊക്കെ വന്നില്ല, കല്യാണത്തിന് ആരൊക്കെ വന്നു, വരാത്ത ആരൊക്കെ നമ്മൾ കണക്കാക്കി എടുക്കുമല്ലോ. ഓ അല്ലെങ്കിലും വരില്ല, കാരണം അല്ലെങ്കിൽ തന്നെ എന്നോട് ദേഷ്യമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് പലരും നമ്മൾ ഈ വേദികളിലേക്ക് ആരൊക്കെ വരുന്നു ആരൊക്കെ വരണില്ല എന്നൊക്കെ നമ്മൾ നോട്ട് ചെയ്യാൻ വളരെ മിടുക്കന്മാരാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ഈ ദേവന്മാരെല്ലാം ഒത്തുചേർന്നു. അപ്പൊ പാർവതി ഇങ്ങനെ നോക്കി ഏത് ദേവന്മാരാണ് വരാത്തത് എന്ന് നോക്കുകയുണ്ടായി. അപ്പോഴാണ് ശനിദേവൻ വന്നില്ല എന്ന് കണക്കെടുത്ത് ഉടനെ തന്നെ കൽപ്പിച്ചു. കാരണം അവര് അത്രയും കഴിവുള്ളവരല്ലേ. ഉടനെ പാർവതി ശിവനോട് പറഞ്ഞു. ഇവരൊക്കെ ഒപ്പം കൂട്ടി ശനിയോടെ വിളിപ്പിച്ചു. ശനി വാസ് സമോൺ ബിഫോർ. ശനിയെ വിളിച്ചു. ശനി എന്താണ് ഈ കുട്ടിയെ കാണാൻ വരാത്തതിന്റെ ഒരു കഥ വേറെ ഉണ്ട്. അതെന്താ നിങ്ങൾക്ക് അറിയുമോ? ശനിദേവൻ എന്തുകൊണ്ടാണ് ജനിച്ച ഗണപതിയെ കാണാൻ വരാഞ്ഞത്? കൂട്ടരെ നമ്മള് ഈ ഗണപതിയുടെ ആ രൂപം എങ്ങനെയാണ് വന്നത് എന്നതിലേക്ക് നമ്മൾ പോകുന്നത്. ഈ ഗണേശ ദിവസമെങ്കിലും അല്ലെങ്കിൽ ഗണേശ ചതുർത്ഥി ദിവസമെങ്കിലും നമ്മൾ ഓരോരോ വിശേഷ ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ ആ വിശേഷ ദിവസത്തിന്റെ പുറകിലുള്ള മിത്തോ അല്ലെങ്കിൽ അതിന്റെ ഐതിഹ്യത്തെക്കുറിച്ചോ നമ്മൾ പറയുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും കേൾപ്പിക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടാൽ തന്നെ ഒട്ടനവധി പേര് ചിലപ്പോൾ അതിനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് വരും. പക്ഷെ എന്നാലും ഇതില് കുറച്ച് ശാസ്ത്രങ്ങളൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും എന്നുള്ളത് സ്പഷ്ടമാണ്. ഏതായാലും നമ്മുടെ പുത്രൻ ജനിച്ചു. പുത്രനെ കാണാൻ ശനി വരാത്തതിന്റെ പുറകിൽ ഒരു കഥയുണ്ട്. അതെന്താണെന്നറിയോ? ശനിദേവൻ ഒരിക്കലും ധ്യാനത്തിലിരിക്കുകയായിരുന്നു. പല മെഡിറ്റേഷൻ അങ്ങനത്തെ ചില ആൾക്കാരൊക്കെ മിക്കവാറും ഈ ഇത്തരം ആധ്യാത്മിക ജീവിതത്തിലേക്ക് പോകുന്നവരൊക്കെ മെഡിറ്റേഷൻ മിക്കവാറും നമ്മൾ ദിവസം നടത്തും. അങ്ങനെ മെഡിറ്റേഷൻ നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഓർമ്മശക്തിയൊക്കെ നിലനിൽക്കുകയുള്ളൂ. ഏകാഗ്ര മനസ്സ് നേടിയവർക്ക് മാത്രമേ ഇതൊക്കെ ബുദ്ധിയിൽ നിലനിൽക്കുകയുള്ളൂ. അങ്ങനെ ശനിദേവൻ ഒരു ദിവസം ഏകാഗ്രതയുടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുമ്പോൾ ഭാര്യ എങ്ങനെ കുലുങ്ങി വരുന്നു ശനിദേവന്റെ അടുത്തേക്ക്. ഹോയ് എന്നൊക്കെ വിളിച്ചു നോക്കി. ശനിദേവൻ ആണെങ്കോ ധ്യാനത്തിലല്ലേ ഇരിക്കുന്നത്. ഈ ധ്യാനത്തിലിരിക്കുമ്പോഴുള്ള പ്രശ്നമാണ്. കാരണം ഈ ശനി അല്ലെങ്കിൽ ഈ ഗണപതി ദേവനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അപ്പോ ശനിയുടെ ഭാര്യ വന്ന് ഇളക്കുണ്ടാക്കി ഒച്ചുണ്ടാക്കി നോക്കി. അങ്ങനെയാണല്ലോ ഭർത്താവ് ചിലപ്പോൾ ഫയൽ എന്തെങ്കിലും എഴുതിയ പഠിക്കൊക്കെ ആകുമ്പോഴും ഭാര്യ വന്നിട്ട് നോക്കിയേ എങ്ങോട്ടും അപ്പോ നോക്കുന്നുണ്ടാവില്ല. അപ്പേക്ക് ഭാര്യയ്ക്ക് ദേഷ്യം പിടിക്കും അല്ലെ? അത് സ്വാഭാവികമാണ്. കാരണം ചിലപ്പോൾ ഒരു കപ്പ് ചായയും കൊണ്ടാലും കാപ്പിയും കൊണ്ടുവരുമ്പോഴായിരിക്കും മൂപ്പര് വേറെ എന്തെങ്കിലും കുടുങ്ങിയിരിക്കുക. അപ്പൊ അതിനെ വിളിക്കുമ്പോൾ ചിലപ്പോൾ ചൂടാവും. നമ്മളൊക്കെ അടക്കം അങ്ങനെ തന്നെയാകും ചിലപ്പോൾ ഉണ്ടാവുക. നമ്മൾ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് മറ്റു പലതും ചിലപ്പോൾ ഒരു പക്ഷേ മറന്നൊന്ന് വരാം. ഏതായാലും ശനിയുടെ ഭാര്യ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കോഫി അതല്ല ഒരു കാര്യം എന്തോ പറയാനുണ്ട് വന്ന് വിളിച്ചു. പക്ഷേ ശനിദേവൻ അനങ്ങുന്നില്ല. കുറച്ച് ധ്യാനത്തിൽ നിന്നൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോ ശനിയുടെ ഭാര്യ, അത് നമുക്ക് ചിത്രരഥന്റെ മോളാണ്, പറഞ്ഞു അതേ നിങ്ങളെ ഞാൻ വിളിച്ചപ്പോ നിങ്ങളെ മൈൻഡ് ചെയ്യാഞ്ഞ്. വൈ ഡിഡ് യു മൈൻഡ്? എന്താ നിങ്ങൾ മൈൻഡ് ചെയ്യാഞ്ഞ്? ഐ എം യുവർ വൈഫ്, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, നിങ്ങളെന്താ മൈൻഡ് ചെയ്യാഞ്ഞ്? അത് ഞാൻ ധ്യാനത്തിലിരിക്കുന്നു. അപ്പൊ എങ്ങനെയാ? അല്ല അതെന്തോ ആയിക്കോട്ടെ, ഭാര്യ വരുമ്പോൾ ഭർത്താവ് മൈൻഡ് ചെയ്യണ്ടേ? നിങ്ങൾ എന്നെ ശപിക്കുകയാണ്. അക്കാലത്ത് ഈ തപോബലം നേടിയ സ്ത്രീകളൊക്കെ ആയിരിക്കും അധികം ഭാര്യമാരൊക്കെ ഉണ്ടാവുക. ഇന്ന് തപോബലം നേടിയ സ്ത്രീകളാണെങ്കിൽ പറയും വേണ്ടിയല്ല. അപ്പോ ആ സ്ത്രീ ഭർത്താവിനെ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനെ ശപിച്ചു. എന്താ ശപിച്ചതെന്നറിയോ? വല്ലാത്തൊരു ശാപമാണ്. നിങ്ങൾ ആരുടെ മുഖാമുഖം നോക്കുന്നോ അവരുടെ കൗത്തറക്കപ്പെടും, വധിക്കപ്പെടുമെന്ന്. നിങ്ങൾ ആരെ ഫേസ് ടു ഫേസ് നോക്കുന്നോ അവരുടെ തല ഛേദിക്കപ്പെടുമെന്ന്. ഇങ്ങനെ നല്ലൊരു പദം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ശനിദേവൻ പോവുമോ ഗണപതി കുട്ടനെ കാണാൻ വേണ്ടിയിട്ട്? ഗണപതി ഉണ്ണിനെ കാണാൻ പോവില്ല. കാരണം എന്താ? പോയാൽ ഗണപതിയുടെ മുഖാമുഖം നോക്കുമ്പോഴേക്ക് ഗണപതിയുടെ തല കട്ടാവും, ഉറപ്പാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ചില ആൾക്കാരുണ്ട് കേട്ടോ. ചില നോട്ടം നോക്കിയാൽ മതി, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോ ആ തൂങ്ങിക്കണ മത്തങ്കായ വ്യത്യാസം താഴെ കിടക്കുന്നുണ്ടാവും. അപ്പോ ഇങ്ങനെയുള്ള ഒരു നല്ല ശാപം കിട്ടിയിട്ടുണ്ട് ശനിക്ക് വല്ല രക്ഷയുണ്ടോ? അതുകൊണ്ട് അല്ലാണ്ട് ദുർബുദ്ധി ഉണ്ടോ ദുഷ്ടബുദ്ധി ഉണ്ടോ ഒന്നും അല്ല ശനിദേവൻ ആരെ കാണാൻ പോവാഞ്ഞത്, ഉണ്ണി ഗണപതിയെ കാണാൻ പോവാഞ്ഞത്. പക്ഷെ പാർവതി വിചാരിച്ചത് വേറെ രീതി. അതാണ് നമ്മൾ ഒരാളൊന്ന് ചിന്തിക്കും, വേറെ ആൾ വേറെ രീതിയിലായിരിക്കും. നല്ല കാര്യം വിചാരിച്ച ശനി ഞാൻ വരുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ വന്ന് നോക്കിയാൽ ഉറപ്പാണ് ഉണ്ണി ഗണപതിയുടെ തല അറക്കപ്പെടും അല്ലെങ്കിൽ ഛേദിക്കപ്പെടും.
പാർവതി വിട്ടില്ല. പാർവതി പറഞ്ഞു അതെന്ത് ശനി നീ വന്നേ പറ്റൂ, ഷുവർ നീ വരണം, യു ഷുഡ് കം. അങ്ങനെ ഗതികെട്ട് ശനിദേവൻ അവിടെ സന്നിധായി വന്നു. നമ്മുടെ ഉണ്ണി ഗണപതി കിടക്കുന്നുണ്ട്. ഗണപതി ജനിച്ചപ്പോഴുള്ള സുന്ദര കുട്ടപ്പനായിരുന്നു. കാരണം നമുക്ക് അശ്വിനി ദേവന്മാരെ പോലും വെല്ലുന്ന ഏറ്റവും ലോകത്തിൽ ഭംഗിയുള്ളവർ അശ്വിനി ദേവൻ. അപ്പൊ അവരെക്കാട്ടും വെല്ലുന്ന ഏറ്റവും മിട്ടുമിട്ടക്കണായിരിക്കുന്ന നല്ല വാർണിഷ് മുഖത്തോട് കൂടിയ സുന്ദര കുട്ടപ്പനായിട്ട് ജനിച്ചതായിരുന്നു ഗണപതി. നിങ്ങളിപ്പോ ഈ കാണുന്ന രൂപത്തിലുള്ള തലയുടെ രൂപത്തിലും വളരെ കുടവേര് ചാടിയ രൂപത്തിലും അതിലും പുറകിലുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓരോ കാരണം നമുക്കറിയാം, ഈ വേദങ്ങളിലെ ചില സംഹിത ഭാഗത്തിലുള്ള സ്തുതിഗീതങ്ങൾക്ക് ആര്യന്മാര് രൂപകൽപ്പന നൽകിയതാണ് ഇതൊക്കെ. സത്യം പറഞ്ഞ സിംബോളിസം ഇൻ ഹിന്ദുയിസം എന്നൊരു ബുക്ക് ഉണ്ട്, അതെടുത്ത് വായിച്ചു നോക്കൂ. എന്താണ് നമ്മൾ ഇതൊന്നും പഠിക്കാതെ നമ്മൾ വരുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ അന്തരീക്ഷം അങ്ങനെയൊക്കെ തോന്നുന്നത്. കാരണം ഹിന്ദുയിസത്തിൽ കാണുന്ന ഓരോ പ്രതീകാത്മക രൂപങ്ങളുണ്ടല്ലോ, ഓരോ പ്രതീകാത്മക ബിംബങ്ങളുണ്ടല്ലോ, അത് കൊത്തിയെടുത്ത് ശില്പവേല ചെയ്യപ്പെട്ടത് ആര്യന്മാരുടെ സ്തുതിഗീതങ്ങളിൽ നിന്നാണ്. ആര്യന്മാര് ദേവന്മാരെ അല്ലെങ്കിൽ ദേവി ദേവന്മാരെ പ്രകീർത്തിച്ചുകൊണ്ട് കുറെ സ്തുതിഗീതങ്ങൾ, അതാണ് സംഹിത ഭാഗം വേദത്തിൽ വരുന്നത്. ആ സ്തുതിഗീതങ്ങൾക്ക് അവരുടെ മനസ്സിലുണ്ടായ രൂപകൽപ്പന ചെയ്യപ്പെട്ടതാണ് ഈ രൂപങ്ങളൊക്കെ. അപ്പോ ഇത് ആര്യന്മാരെന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠന്മാരെന്നാണ്. കാരണം ഗീതയിൽ പോലും പറയുന്നുണ്ട് അനാര്യം ചുഷ്ടമസർഗ്യം അർജുന എന്നും. അതായത് ആര്യന്മാർക്ക് ശ്രേഷ്ഠമല്ല അർജുന എന്ന് പറഞ്ഞ ശ്ലോകത്തിൽ ഗീതയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതുപോലെ ഈ ആര്യശബ്ദം വളരെ മുമ്പ് മുടങ്ങിയ ഒരു ശബ്ദമാണ്, അത് ശ്രേഷ്ഠൻ എന്നാണ് അതിന്റെ അർത്ഥം. ഏതായാലും ഈ ആര്യന്മാരെ രൂപകൽപ്പന ചെയ്താണ് ഈ ദേവി ദേവന്മാരുടെ രൂപകൽപ്പനകൾ മുഴുവൻ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ എന്താ വളരെ രീതിയിൽ നമ്മൾ അതിനെ കാണുന്നു, അത് മനുഷ്യൻ കൊത്തിയെടുത്തതാണ്, മനുഷ്യൻ രൂപകൽപ്പന ചെയ്തതാണ്. അപ്പോ അത് ആര്യന്മാരെന്ന് പറഞ്ഞ ശ്രേഷ്ഠന്മാരുടെ മനസ്സിൽ രൂപകൽപ്പന ചെയ്യപ്പെട്ടുള്ള രൂപങ്ങളായിരുന്നു ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ അതെങ്ങനെ ഈ സംഹിതയിലുള്ള അല്ലെങ്കിൽ ഇതിൽ കാണപ്പെടുന്ന സ്തുതിഗീതങ്ങൾക്ക്. ഏതായാലും നമ്മുടെ ഇന്നത്തെ ഗണപതി, നമുക്ക് അവിടേക്ക് വരാം. ഗണപതി ഭഗവാൻ എങ്ങനെയാണ് ഇന്ന് അമ്പലങ്ങളിൽ കാണപ്പെടുന്ന ഈ രൂപത്തിലേക്ക് പ്ലാസ്റ്റിക് സർജറി ആണോ അല്ലെ നമുക്ക് ചിന്തിച്ചു നോക്കാം. ഏതായാലും ശനിദേവൻ വന്നു. ശനിദേവൻ ഉണ്ണി ഗണപതിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ എന്തുണ്ടായി? ഉണ്ണി ഗണപതിയുടെ തല രണ്ടായി മുറിയപ്പെട്ടു. എന്തൊരു സുന്ദരഘട്ടനായിരുന്നു ജനിച്ചപ്പോ എന്നറിയോ? വളരെ മനോഹരമായ അംഗലാവണ്യത്തോടു കൂടിയ ഒരു ദേവനായിരുന്നു ഗണപതി. നിങ്ങൾക്ക് അറിയുമോ ഇത്? നിങ്ങൾ ചിന്തിക്കുന്ന എപ്പോഴും ഗണപതി ഭഗവാൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ അമ്പലങ്ങളിൽ കാണുന്ന പ്രതിഷ്ഠിക്കണം, അത് അതിലൂടെ കാണണ്ട എന്നുള്ള പ്രതീകാത്മക ആരാധനയാണത്. പ്രതീകത്തിലൂടെ നമുക്ക് പ്രതീകത്തിന്റെ അപ്പുറത്തുള്ള ഉണ്മയെ കണ്ടെത്താൻ പറ്റൂ. ആ ഉണ്മയെ കാണുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ലെൻസ് ആണ് സാധാരണ അമ്പലങ്ങളിൽ പ്രതിഷ്ഠകളെല്ലാം. അപ്പോ അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല, അത് വേറെ വിഷയമാണ്. ഏതായാലും നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഗണപതി ഭഗവാന്റെ തല ശേഷം ഛേദിക്കപ്പെട്ടു. അയ്യോ കരയുന്നു, കൂട്ടക്കരച്ചിലമ്മ. എന്താ ഇത്? ആദ്യമേ പറഞ്ഞതാണ് ശനിദേവൻ. പക്ഷേ പാർവതി കരച്ചിലോട് കരച്ചില്ലേ. കുട്ടി ബോധം കെട്ട് വീണ അമ്മയ്ക്കല്ലേ ഏറ്റവും കൂടുതൽ ദുഃഖം ഉണ്ടാവുക. അയലൊക്കെക്കാരെ വിളിക്കുന്നു, മറ്റൊരെ വിളിക്കുന്നു. അതുപോലെ പാർവതി കരച്ചിലോട് കരച്ചിൽ. എന്താ? അയ്യോ എന്റെ ഉണ്ണിമോന്റെ തല ഇറക്കപ്പെട്ടെ. ഇതാദ്യം പറഞ്ഞതല്ലേ അല്ലേ? മനസ്സിലാവായിട്ടാണോ? അല്ല. ഇതിവൃത്തങ്ങൾ പലതും അറിഞ്ഞാലും പലരും പലതിനെ പ്രേരിപ്പിക്കപ്പെടും. അങ്ങനെ എന്തിനു വേണ്ടുന്നു? പാർവതി കരച്ചിലോട് കരച്ചിൽ. ശിവൻ ഇതൊക്കെ കണ്ടു നിൽക്കുന്നുണ്ട്. അപ്പോ ഉടനെ തന്നെ പാർവതി എന്ത് ചെയ്തു? അക്കാലങ്ങളിലൊക്കെ എന്തെങ്കിലും ഏടാകുടങ്ങൾ വന്നു കഴിഞ്ഞാൽ കോടതിയിലേക്കോ പോലീസ് സ്റ്റേഷനിലേക്കോ ഒന്നുമല്ല പോവുക. പിന്നെയോ ഇതിന് പരിഹാരമുണ്ടാകുന്ന മറ്റു ദേവന്മാരെ ധ്യാനിക്കുകയാണ്. ഉടനെ പാർവതി ഇതിന്റെ ഹെഡ് ഓഫീസിലേക്ക് ധ്യാനിച്ചു. ഏതാ ഹെഡ് ഓഫീസ്? നമ്മുടെ വിഷ്ണു ഭഗവാനെ ധ്യാനിച്ചു. അങ്ങനെ വിഷ്ണു ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അപ്പോ പാർവതി പറഞ്ഞു, അയ്യോ എന്റെ പുത്രൻ കടത്തുന്നത് കണ്ടില്ലേ, തല കട്ട് ചെയ്യപ്പെട്ടു, ഇനി എന്താണ്? വിഷ്ണു ഭഗവാൻ ഇങ്ങനെ ചിന്തിച്ചു, ഈ വേണ്ടാത്ത പരിപാടിക്കൊന്നും പോണ്ടിരുന്നില്ലല്ലോ. ഏതായാലും ഇനിയിപ്പോ ഉപായമുണ്ട്. എന്താ അറിയോ? ഉണ്ണി ഗണപതിയുടെ തല പോയില്ലേ, അതെ അവിടെ ഞാനൊരു ആനയുടെ തല വെച്ച് തരാം എന്ന്. അതാണ് വിഷ്ണു ഭഗവാൻ പ്ലാസ്റ്റിക് സർജറി എന്നൊക്കെ പറയുന്നത്. ഇത് പുരാണ കഥകളാണ്. പക്ഷേ അവിടെ അതിന്റെ താത്വിക വശം മനസ്സിലാക്കാൻ കുറെ ബുദ്ധി വേണം. അത് ബുദ്ധിശൂന്യന്മാര് പലതും പറയപ്പെട്ടു എന്ന് വരാം. പക്ഷേ ഇവിടെ ഈ ആനയുടെ ശീർഷം, ആനയുടെ തല വിഷ്ണു ഭഗവാൻ തന്നെയാണ്. ഈ വിഷ്ണു ഭഗവാൻ തന്നെയാണ് ഇവിടെ ലോകത്തിലുള്ളത് എല്ലാം സൃഷ്ടിക്കുന്നത്. ഒരു ചെടിയുടെ നാമ്പ് കിളിക്കണമെങ്കിൽ പോലും വിഷ്ണു ഭഗവാൻ ചിന്തിച്ചേ പറ്റൂ. അല്ലെങ്കിൽ വിഷ്ണു ഭഗവാന്റെ ഇംഗിതത്തിനനുസരിച്ചേ ഒരു ചെടി പോലും മുളയ്ക്കുള്ളൂ, അല്ലെങ്കിൽ മുളക്കില്ല. അതായത് ഫീറ്റസ് ഗ്രോസ് ഇൻ ദ womb of a mother is only under the persuasion of God Vishnu. അതെങ്കിൽ
ഭഗവാനായിരിക്കുന്ന വിഷ്ണുവിന്റെ പേഴ്സേഷൻ കൊണ്ട് മാത്രമേ ഒരു ഗർഭപാത്രത്തിൽ ഒരു ശിശു വളരണു. അതിൽ ഒരമ്മയ്ക്കോ അച്ഛനോ യാതൊരു പങ്കുമില്ല. ഉണ്ണിക്ക് കൈ വരുന്നതിലോ കാല് വരുന്നതിലോ ശിശുവില് മറ്റ് അംഗങ്ങൾ ഉണ്ടാവുന്നതിലോ ഒന്നും ഒരു മദർ പറഞ്ഞിട്ടോ മദറിന്റെ രൂപകൽപ്പനയ്ക്കോ അനുസരിച്ചല്ല. അത് വിഷ്ണു ഭഗവാന്റെ ചിന്തകൾക്കനുസരിച്ചാണ്. ഉടനെ വിഷ്ണു ഭഗവാൻ എന്ത് ചെയ്തു? നിവൃത്തി ഉണ്ടാക്കി. എന്താണ്? ഒരു ആനയുടെ തല വെട്ടിയിട്ട് ഇത് വെച്ചു കൊടുത്തു, ഗണപതി ഭഗവാന്റെ തലയിൽ വെച്ചു, അല്ലെങ്കിൽ ഉടലിൽ വെച്ച് പിടിപ്പിച്ചു എന്നാ പറഞ്ഞത്. അന്ന് തൊട്ടാണ് ഗണപതിക്ക് എന്തുണ്ടായത്? ഈ ആനത്തല അല്ലെങ്കിൽ ഗജാനനം അല്ലെങ്കിൽ ഗജയുടെ അല്ലെങ്കിൽ ആനയുടെ രൂപത്തിലുള്ള ഈ രൂപം കിട്ടിയത്. ഇനി ഇതിന്റെ അവിടെ രണ്ട് കഥകളിൽ ലിങ്ക്ഡ് ആണ് കിടക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ആനയുടെ തല ഭഗവാൻ വെട്ടിയത്? അതിനൊരു കഥയുണ്ട്. അത് നിങ്ങൾക്കറിയാം. ഒരിക്കലും ദുർവാസാവ് അവിടെ ചെല്ലുകയുണ്ടായി. എവിടെ? നമ്മുടെ വിഷ്ണു സന്നിധിയിൽ ചെല്ലുകയുണ്ടായി. വൈകുണ്ഠത്തിൽ ചെന്നു. ദുർവാസാവ് ക്ഷിപ്രകോപിയാണ്. ശപിക്കാൻ പാറ്റന്റ് എടുത്ത ഋഷിയാണല്ലോ ദുർവാസാവ്. അങ്ങനെ ദുർവാസാവ് അവിടെ വൈകുണ്ഠത്തിൽ ചെന്ന് തിരിച്ചൊക്കെ പോന്നപ്പോ വിഷ്ണു ഭഗവാൻ ഒരു ഉപഹാരം കൊടുത്തു, ഒരു മഹാസമ്മാനം കൊടുത്തു. ഒരു നല്ല വൈജന്തി മാല, ഒരു മാല കൊടുത്തു. അങ്ങനെ ദുർവാസാവ് തിരിച്ചു വരുന്ന സമയത്ത് ഏതായാലും നമുക്ക് ഇന്ദ്രലോകത്തിലെങ്കിൽ ദേവേന്ദ്രന്റെ അവിടേക്ക് ഒന്ന് കയറിയിട്ട് പോകാലോ. അങ്ങനെയാണ് നമ്മൾ എവിടേക്കൊക്കെ പോകുമ്പോൾ അടുത്ത വീട്ടിലൊക്കെ ഒന്ന് കയറി പോകാലോ. അങ്ങനെ ഈ ദുർവാസാവ് ഋഷി ഇന്ദ്രന്റെ അടുത്ത് ചെന്ന് ഈ മാല ചെല്ലുമ്പോൾ ആരുടെ അടുത്ത് കിട്ടിയത്? വിഷ്ണുവിന്റെ അടുത്ത് കിട്ടിയ ഈ മാലയുണ്ടല്ലോ, ആ മാല ഇന്ദ്രന് കൊടുത്തു. ഇതൊക്കെ നിങ്ങൾ കേട്ട കഥയാണ്, ഒന്നും കൂടി ആവർത്തിക്കുന്നു. ഏതായാലും ആ മാല കിട്ടിയ മാത്രയിൽ തന്നെ വിഷ്ണു ഭഗവാൻ അത് ഇന്ദ്രദേവൻ അത് വാങ്ങുകയും ഉടനെ തന്നെ എന്ത് ചെയ്തു? അത് തൻ്റെ ആനയുടെ അടുത്ത് കൊടുത്തു. ആന അത്, ആ കഥയ്ക്ക് ഡീറ്റെയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, ആന അത് നിസാരത്വം കൽപ്പിച്ചു ഈ മാലയിൽ. അല്ലേ? ആനയ്ക്കിപ്പോ കുരങ്ങന്റെ കയ്യിൽ എന്ത് കിട്ടിയിട്ട് എന്താ കാര്യം? അതുപോലെ ആനയ്ക്ക് ആനയുടെ പ്രകൃതി അല്ലേ കണ്ടു. സംഭവം ഐരാവതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ആന അത് നിലത്തിട്ട് ചവിട്ടി മരിച്ചു. സ്റ്റാംപ്ഡ് അണ്ടർ ദ ഫീറ്റ്. ആസ് എ റിസൾട്ട് അതുകൊണ്ട് എന്തുണ്ടായി? അവിടെ ശാപം വന്നു ദേവേന്ദ്രന്. എന്ത് ശാപം വന്നത്? ദുർവാസന. ഇതുകൊണ്ട് നിനക്ക് ജലാധരകളും ആദികളും ഖ്യാതികളും ഒക്കെ ഉണ്ട്. അങ്ങനെയാണ് മഹാബലിയൊക്കെ വന്ന് പിന്നെ ഇന്ദ്രനെ കീഴ്പ്പെടുത്തുന്ന കഥ. അത് വേറെ കഥ, അതിലേക്ക് നമ്മൾ പോകുന്നില്ല. ഏതായാലും അന്ന് ഈ ആന ഈ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തുവല്ലോ, ചെയ്തില്ലേ? അതെന്താ? ഈ മാല ചവിട്ടി. അപ്പോ ഇവിടെ ഇന്ദ്രനാണ് അതിന് പ്രധാന കാരണക്കാരനെങ്കിലും ഈ ആനയെയും മഹാവിഷ്ണു വെറുതെ ഇട്ടില്ല എന്നാണ്. അങ്ങനെ ആ ആനയുടെ തലയാണ്, ആ ആനയെയാണ് വിഷ്ണു ഭഗവാൻ കട്ടാക്കിയത്. എന്നിട്ടാണ് ഇപ്പൊ ഗണപതി ഭഗവാനെ വെച്ചു കൊടുത്തത്. അപ്പൊ ആ കഥയും ഈ കഥയും ലിങ്ക്ഡ് ആണ്, രണ്ടും കൂടിയും ലിങ്ക്ഡ് ആണ്. അങ്ങനെ രണ്ട് കഥകളുടെ ഒരു, ഞാൻ ചുരുക്കി പറയുകയാണ്, സംയോഗമാണ് ഈ ഗണപതിക്ക് ഇങ്ങനെ ഒരു രൂപം കിട്ടാനുള്ള കാരണം. ഏതായാലും അങ്ങനെ ഒരു ആനയുടെ ശീർഷം വെച്ച് പിടിപ്പിച്ചു. ഇന്ന് നമ്മൾ മനസ്സിൽ കാണുന്ന ആ രൂപത്തിലുള്ള ഒരു രൂപമായി ഗണപതി മാറി. ഏതായാലും ഇങ്ങനെ തനിക്ക് ഈ രൂപം കിട്ടിയപ്പോ ഏതായാലും വിഷ്ണു ഭഗവാന് അങ്ങനെ ഒരു പരിഹാരം ചെയ്തു കൊടുത്തല്ലോ പാർവതിക്ക്. അപ്പോ ഗണപതി വിഷ്ണു ഭഗവാനോട് പറഞ്ഞു, എന്താ അറിയോ, അല്ലയോ ദേവ, ഒരു കാര്യം കൂടി ചെയ്തു പോകണം. എന്താണ് കാര്യം? ഒരു നാമകരണം കൂടി അങ്ങ് ചെയ്തിട്ട് പോയാൽ വലിയ ഉപകാരമായിരുന്നു. എൻ്റെ ഈ പുത്രന് നിങ്ങൾ ഒരു പേരിട്ട് പോയാൽ വളരെ, അങ്ങനെയാണല്ലോ ഉണ്ണി ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ പേരിടൽ കർമ്മം ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ഏതായാലും ഒരു പേരിടൽ കർമ്മം കൂടിയും വിഷ്ണു ഭഗവാനെ കൊണ്ട് അങ്ങോട്ട് ചെയ്യിപ്പിച്ചിട്ട് അങ്ങോട്ട് വിടാന്ന് വിചാരിച്ചു. ആര്? പാർവതി. പാർവതി പറഞ്ഞു, അല്ലയോ വിഷ്ണു ഭഗവാനെ, അങ്ങ് എൻ്റെ പുത്രന് പേരുകൾ നിർദ്ദേശിച്ചാലും. അപ്പോ വിഷ്ണു ഭഗവാൻ എന്ത് ചെയ്തു? ഇന്നിപ്പോ ഒരു പേര് കിട്ടാൻ തന്നെ അച്ഛന്റെ വാലും അമ്മേന്റെ വാലും ഒക്കെ നോക്കി ഒരർത്ഥവും ഇല്ലാത്ത കുറെ പേരുകളാണ്. അർത്ഥമില്ലാതെ പേരിടരുത് കേട്ടോ. അപ്പൊ അർത്ഥമുള്ള പേരുകളാണ് നമ്മൾ എപ്പോഴും വിളിക്കേണ്ടത്. അല്ലാണ്ട് അർത്ഥമില്ലാത്ത കാപ്പുപയൊന്നും പേരിട്ടിട്ട് ഒരു കാര്യമില്ല. അപ്പോ വിഷ്ണു ഭഗവാൻ ഗണപതി അല്ലെങ്കിൽ ഈ ഉണ്ണിക്ക് ഹൗ മെനി നെയിംസ് ആണ്, എത്ര പേരാ നൽകിയെന്നറിയോ? ദർ ആർ 8 നെയിംസ്, 8 പേരുകള്. ഈ 8 പേരുകള് ആവർത്തിച്ച് വേണം നമ്മൾ ഗണപതി ഭഗവാനെ ഏത്തിടുമ്പോൾ അമ്പലത്തിൽ, അറിയോ? അപ്പോ ഏതായാലും ഗണപതിക്ക് ഏത്തിടുന്ന രീതിയെ കുറിച്ചൊന്നും നമ്മളിപ്പോ പറയുന്നില്ല. അപ്പൊ നമ്മളെ വീഡിയോ കുറെ ലെന്തായിപ്പോ. ഏതായാലും വിഷ്ണു ഭഗവാന് ഗണപതിക്ക് 8 പേരുകൾ നിർദ്ദേശിച്ചു.
ഈ 8 പേരുകൾ നിങ്ങൾക്കറിയോ? ഒന്ന് ദാ പിടിച്ചോ, ഗണേശൻ എന്നുള്ളതാണ്. 2 എന്താ? വിഘ്നേശൻ, അല്ലെങ്കിൽ വിഘ്നേശൻ എന്ന് പറഞ്ഞ പേര് കൊടുത്തു. ഹേരംബ, എന്നാലും അച്ഛനോട് പോലും യുദ്ധം ചെയ്തതാണ് ഹേരംബ, അങ്ങനെയാണ് ഹേരംബ എന്നുള്ള പേര് കിട്ടിയത്. പിന്നെ ഗജാനന എന്നുള്ള പേര് കൊടുത്തു. അപ്പോ പിന്നെ ലംബോദര എന്നുള്ള പേര് കിട്ടും. പിന്നെ വേറെ പേരെന്താ വെച്ചാൽ സൂർപ്പകരണ, അതിന്റെ വലിയ ചെവി വലിയ ഇതായതുകൊണ്ട്, കരണം ചെവി വലുതായതുകൊണ്ട് ഇപ്പൊ സൂർപ്പകരണ എന്നുള്ള അടുത്തൊരു പേര് കൊടുത്തു. അങ്ങനെ വിനായക വേറൊരു പേരിട്ട് കൊടുത്തു. വിനായകൻ നമ്മൾ അധികം കേൾക്കുന്നതാണ്. പിന്നെ ലാസ്റ്റിലൊരു 8ാമത്തെ പേരായിട്ട് ഏകദന്തൻ എന്നുള്ള പേരും ഇട്ടു കൊടുത്തു. ഇങ്ങനെ 8 പേരുകളാണ് ഗണപതിക്ക് വിഷ്ണു ഭഗവാൻ ഇട്ടുകൊടുത്തത്. അപ്പൊ ഹൂ നെയിംഡ് ഗണേശ 8 നെയിംസ്? ആരാണ് ഗണേശന് 8 പേരുകൾ ഇട്ടെന്ന് പറഞ്ഞാൽ ഇവരാണ്. ഇങ്ങനെ പല പേരുകളും പല സ്തുതികളും നമുക്ക് ക്ഷേത്രങ്ങളിൽ കേൾക്കാം, നമ്മൾ ചൊല്ലാറുമുണ്ട്. പക്ഷെ ഇതൊക്കെ ആരാണ് നാമകരണം ചെയ്തത് എന്നൊക്കെ നമുക്ക് അറിയില്ല. ഏതായാലും ഇത് ഇങ്ങനെയാണ് വിഷ്ണു ഭഗവാന്. പക്ഷെ ഇനി ഇതിന്റെ ഒരു നമുക്ക് അല്പവും യുക്തിപരമായി ചിന്തിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ വാസ്തവമാണോ? അവിടെ നമ്മൾ അല്പം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഒരു കഥ കൂടി ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് പോകാം. അപ്പോ ഈ വിനായക ചതുർത്ഥി ദിനത്തില് അത്തും ചതുർത്ഥിയും കാണുന്നത് നമ്മുടെ കേരളത്തിലൊക്കെ അങ്ങനെ പറയും. ഇപ്പൊ വടക്കേന്ത്യയിലൊക്കെ പോയ വിനായക ചതുർത്ഥിയില് നമ്മള് ചന്ദ്രദേവനെ കാണുന്നത് നമുക്ക് അപകീർത്തികരമാണ്, അപമാനിക്കപ്പെടും. ഒരു വർഷം നമ്മൾ ആരെങ്കിലും വല്ല ദുർകീർത്തി അപകീർത്തിയൊക്കെ പറഞ്ഞ് നമ്മൾ വിചാരിക്കാത്ത കേൾക്കുകയോ ചെയ്യാത്ത കുറ്റം ചെയ്തു എന്ന് കേൾക്കുകയോ ഒക്കെ ചിലപ്പോൾ അപകീർത്തികൾ നമുക്ക് വരാം എന്ന് പണ്ടത്തെ ആൾക്കാരൊക്കെ നമ്മളെ പറയാറുണ്ട്. അതുകൊണ്ട് മക്കളെ, വിനായക ചതുർത്ഥിന്റെ അന്ന് ചന്ദ്രൻ ആരും നോക്കരുത് കേട്ടോ, അല്ലെങ്കിൽ അത്തം ചതുർത്ഥിന്റെ അന്ന് ചതുർത്ഥി ദിനത്തിലെ മേഘത്തിന് മുകളിലേക്ക് നോക്കരുത് കേട്ടോ. ഇനി കഥ കൂടി നിങ്ങൾ കേട്ടിട്ടില്ലേ? ഉണ്ട്. അതെന്താണ് അതിന്റെ പുറകിൽ? അതിനും ഉണ്ട് ഒരു കഥ കേട്ടോ. കഥ ഒരുപാടുണ്ട്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴേക്കും നമ്മൾ വീഡിയോ മുകളിലേക്ക് പോകും. അപ്പോ അതെന്താണ് ആ കഥ? നിങ്ങൾ ഈ വീഡിയോസ് ഇതൊക്കെ നിങ്ങൾ കേൾക്കണം, കേട്ട് ചിന്തിക്കണം. അത് കഴിഞ്ഞ് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നിങ്ങൾ പകർന്നു കൊടുക്കണം. അത് ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ക്ഷേത്രങ്ങളിൽ ഇതിലൊക്കെ ചർച്ച വിധേയമാക്കേണ്ടത്. അപ്പൊ നമ്മൾ ഏത് ക്ഷേത്രത്തിൽ നമുക്ക് ഏത് വിഷയത്തെ കുറിച്ചാലും നിങ്ങൾ പറഞ്ഞാൽ നമുക്ക് ആ വിഷയം സ്പഷ്ടീകരിച്ചുകൊണ്ട് നമുക്ക് അത് പറഞ്ഞു തരണം പറ്റുന്നു ഏകദേശം. കാരണം നമ്മളത് വലിയ വലിയ ഗുരുവര്യന്മാരുടെ കീഴിലൊക്കെ പോയി കേൾക്കുകയും പഠിച്ചതും കൊണ്ട് മാത്രമാണ്. അപ്പോ അതുകൊണ്ട് നിങ്ങളും ഇത് കേൾക്കുകയും മറ്റുള്ളവരിത് കേൾപ്പിക്കുകയും ചെയ്യണം എന്നാണ് പറയാനുള്ളത്. എന്താണ് ആ കഥ എന്നുള്ളത് അതുകൂടി പറഞ്ഞിട്ട് നമുക്ക് സംക്ഷിപ്തമായിട്ട് അതിന്റെ യുക്തിചിന്തയിലേക്ക് കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ സമ്മപ്പ് ചെയ്യാം. ഏതായാലും ആ കഥ നിങ്ങൾക്കറിയാം. ഈ ഗണപതി ഭഗവാന്റെ വാഹനം നിങ്ങൾക്ക് മൂഷികനാണല്ലോ, ഒരു കൊച്ചെലി അല്ലേ? അപ്പോ ചെറിയൊരു എലിയിൽ വലിയൊരു ദേവനാണ് യാത്ര ചെയ്യുന്നത്. അപ്പോ അവിടെ രഥം ചെറുതാണ്, പക്ഷെ അവിടെ ഉള്ള രതി അത് കുറച്ച് വലിയൊരാളും അല്ലേ? അതിനൊക്കെ യുക്തിയുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് ചെറിയ എലിയിൽ വലിയ ഒരു ആന യാത്ര ചെയ്യുന്നത് വെച്ചാൽ അതിനൊക്കെ യുക്തികരമുണ്ട്. അപ്പോ ഇവിടെ ഏതായാലും ഒരു ദിവസം നമ്മുടെ ഗണപതി ഭഗവാൻ ആകാശത്തിലൂടെ കൈലാസനൊക്കെ യാത്ര ചെയ്യുകയായിരുന്നു. അങ്ങനെ ആകാശത്തിലൂടെ, ശരിക്കും ഈ ആകാശത്തിന്റെ ദേവൻ കൂടിയാണ് ഗണപതി. അങ്ങനെ കാരണം ഇങ്ങനെ ആകാശത്തിലൂടെ യാത്ര ചെയ്യവേ എതിർവശത്തില് ഒരു പാമ്പ് വരികയുണ്ടായി, ഒരു സർപ്പം വരികയുണ്ടായി. ഈ പാമ്പ് എലിയും നിങ്ങൾക്ക് അറിയാം. കാരണം മൂപ്പര വണ്ടി സ്ട്രക്ക് ആവുമല്ലോ, എതിർന്ന് വരുന്ന വേറെ വണ്ടിയാണ്, ഓപ്പോസിറ്റിൽ വരുന്ന ഒരു പാമ്പാണ്. എലിയും പാമ്പും തമ്മിൽ ആജന്മ ശത്രുവാണ്, നിങ്ങൾക്കറിയാം. പാമ്പിനെ കണ്ടപ്പോ ഗണപതിയുടെ വാഹനം ഏതാണ് ഒന്ന് ജർക്ക് ചെയ്തു. എലി ഒന്നാമിട്ട് കുലുങ്ങി. പുറത്തായിരിക്കുന്നുണ്ട്, ഗണപതി ഭഗവാൻ ഇരിക്കുന്നുണ്ട്, മനസ്സിലായല്ലോ. അങ്ങനെ ഈ പാമ്പിനെ കണ്ടപ്പോൾ എലി മൂഷികനൊന്ന് കുലുങ്ങിയപ്പോ അതടക്കണം ഗണപതി ഭഗവാൻ താഴെ. ഈ ഗണപതി ഭഗവാൻ താഴെ വീണ് കണ്ടപ്പോ ചന്ദ്രൻ നോക്കി ഇന്ന് ചിരിച്ചു എന്നാണ്. ചന്ദ്രൻ നിന്ന് നോക്കി ചിരിച്ചു. ആര് വീണ് കണ്ടാലും നമ്മൾ ചിരിക്കുമല്ലോ. ഏതായാലും നമ്മുടെ ചന്ദ്രൻ ഇത് കണ്ട് പൊട്ടിച്ചിരിച്ചു. ഇത് പൊട്ടിച്ചിരിച്ചപ്പോൾ അപ്പോൾ ഉണ്ടായ ശാപമാണ് ചന്ദ്രന്. എന്താണ്? ഈ ഗണേശന്റെ ചതുർത്ഥി ദിനത്തില്, അതായത് ഗണേശ ചതുർത്ഥി ദിനത്തില് നിന്റെ മുഖം ആര് കാണുന്നുവോ, ആ വളിച്ച മുഖം കാണുന്നുണ്ടല്ലോ, അവർക്ക് അപകീർത്തി ഉണ്ടാവും ജീവിതത്തില്. ഇത് മിസ്അണ്ടർസ്റ്റാൻഡിങ് കഥയാണ് കേട്ടോ. നടക്കും നടക്കില്ല എന്നൊക്കെ നിങ്ങളെ യുക്തിക്ക് വിടുന്നു. ഏതായാലും ഇതുകൊണ്ടാണ് മൈ ഡിയർ പ്രേക്ഷകരെ അത്തം ചതുർത്ഥി ദിവസം നമ്മൾ ചന്ദ്രനെ നോക്കരുത് എന്ന് പറയുന്നതിന്റെ ഒരു കഥ, ആ കഥയുടെ യുക്തിയിലേക്ക് നമ്മൾ പോകുന്നത്. ഏതായാലും ടു സം അപ്പ്, ഞാൻ നമ്മുടെ വീഡിയോ ചുരുക്കുന്നതിന്
നമ്മൾ ഏതായാലും ഈ ഗണപതി ഭഗവാന്റെ ആ രൂപം നമ്മൾ ഒന്നുകൂടി ചെയ്യും. ഈ ഗണപതി എന്ന് പറഞ്ഞ ചില്ലറക്കാരനല്ല. 1,25,000 ശ്ലോകമുള്ള നമ്മുടെ മഹാഭാരതം എന്ന് പറഞ്ഞ വലിയ ഇതിഹാസം ഗ്രന്ഥരചനയാക്കിയത് അത് വ്യാസദേവൻ പറഞ്ഞു കൊടുക്കുകയും അത് തന്റെ തൂലികയാൽ എഴുതപ്പെട്ടത് വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം എന്നാണ് നമുക്ക് ഗീത തുടങ്ങുന്നത് തന്നെ. വ്യാസനാൽ ഗ്രന്ഥമാക്കപ്പെട്ട പുരാതനമുനി, അത് ഗണേശനാൽ എഴുതപ്പെട്ടതാണ്. അത് ഗണേശൻ, കാരണം വ്യാസഭഗവാന്റെ ഉള്ളിൽ വലിയൊരു ഇതിഹാസം ഉണ്ട്. പക്ഷെ ഇതൊക്കെ എഴുതി വെക്കാൻ ഒരാളെ കിട്ടണമല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവസാനം ബ്രഹ്മദേവൻ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ത്രിമൂർത്തികളിലെ ശിവന്റെ പുത്രനായിരിക്കുന്ന ഗണപതിയെ സമീപിച്ചാൽ മതി, അദ്ദേഹം നിങ്ങൾക്കിത് എഴുതി തരുമെന്ന് പറഞ്ഞ് നമ്മുടെ മഹാഭാരതം എന്ന് പറഞ്ഞ വലിയ ഇതിഹാസം, അതിൽ 1-2 ശ്ലോകമല്ല മാറ്റിയ പ്രേക്ഷകരെ, 1,25,000 ശ്ലോകമുണ്ട്. അപ്പൊ ഒന്ന് നിവർത്തി നോക്കുക. അതിലെ ഓരോ ശ്ലോകവും എഴുതി ചേർത്തത് ഗണപതിയാണ്, നമ്മൾ മനസ്സിലാക്കണം. ഞാനിവിടെ യുക്തിചിന്തയാണ് പറയുന്നത്. ആ എഴുതി ചേർത്ത മഹാദേവനെയാണ് നമ്മൾ ഈ പരിഹസിക്കുന്നതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും ഒരു ഗ്രേറ്റ് ഡോക്യുമെന്റ് റൈറ്ററാണ് അദ്ദേഹം അത് എഴുതി, വ്യാസദേവൻ പറഞ്ഞു. പക്ഷെ വ്യാസൻ അന്നൊരു കണ്ടീഷനൊക്കെ വെച്ചിരുന്നു, ഞാൻ ശ്ലോകം പറഞ്ഞുകൊണ്ടിരിക്കും, അർത്ഥം അറിയാതെ നീ എഴുതരുത്. ഉടനെ ഗണപതി പറഞ്ഞു ശരിയാ. അപ്പൊ ഗണപതി ആദ്യം അങ്ങോട്ട് പറഞ്ഞു ഞാൻ എഴുതുകയൊക്കെ ചെയ്യാം, പക്ഷെ എനിക്ക് പേന താഴെ വെക്കാൻ പറ്റില്ല, എഴുത്താൻ തുടങ്ങിയാൽ നിർത്താൻ പറ്റില്ല, അപ്പൊ നീ നിർത്താതെ പറഞ്ഞുകൊള്ളണം എന്ന് പറഞ്ഞു. അപ്പൊ വ്യാസദേവൻ പറഞ്ഞു ശരി ഞാൻ നിർത്താതെ പറയാം. അങ്ങനെ പറയാൻ ആരംഭിച്ചതാണ് അത്രേ ഈ ഇതിഹാസം. മഹാഭാരതം എന്ന ഇതിഹാസം അങ്ങനെ ആരംഭിച്ചു. ഗണപതി ഭഗവാൻ എഴുതി തീർത്തു കൊടുത്ത മഹാപ്രാവീണ്യമുള്ള ആ മഹാദേവനാണ് ഗണപതി. നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള ആ ഗണപതി, മഹാഭാരതം പോലും ഗ്രന്ഥമാക്കി കൊടുത്ത ഗണപതി നമ്മള് യുക്തിപരമായി ചിന്തിക്കുമ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും വ്യാസഭഗവാൻ തന്നെ പറയാറുണ്ട്, ഏതത് കഥായാം നത് പാരമാർത്ഥികം, ഏതത് കഥായാം. ഇതൊക്കെ കഥകളാണ് കൂട്ടരെ, പാരമാർത്ഥികമായി പോണമെന്നില്ല. പക്ഷെ കഥയിലൂടെ നിങ്ങൾ തത്വചിന്ത പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന്. അപ്പോ നമ്മള് ഗണപതി ഭഗവാൻ എന്താ ഗണപതി ഭഗവാൻ നമ്മൾ ചിന്തിക്കുക ശരിക്കും ഗണങ്ങളുടെ ദേവൻ എന്ന. ഗണം എന്ന് പറഞ്ഞാൽ കൂട്ടം അല്ലെങ്കിൽ മാത്തമെറ്റിക്സ്, വലിയ മാത്തമെറ്റിക്സ്. അപ്പോ വലിയ ഒരു മാത്തമെറ്റീഷ്യൻ ആണ് ഗണപതി ഭഗവാൻ. അപ്പൊ ഈ നേരത്തെ ഞാൻ പറഞ്ഞ പഴയ ആ ആര്യന്മാര് ഈ സ്തുതിഗീതങ്ങളുടെ അദ്ദേഹത്തെ പറഞ്ഞു, അന്ന് രൂപമില്ല, ഗണപതി ഭഗവാൻ രൂപമില്ല, ശരിക്കും ദേവന്മാർക്ക് തന്നെ രൂപമില്ല, പിന്നെ രൂപകൽപ്പന ചെയ്ത മനുഷ്യന്മാരാണ്. ഏതായാലും അദ്ദേഹത്തിന് ഈ ശ്ലോകത്തിലൂടെ ഉപരിദേവതയെ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഈ ആര്യന്മാരൊക്കെ ഉപരിദേവന്മാരെ കാണാൻ ആഗ്രഹിച്ചവരായിരുന്നു. അങ്ങനെയാണ് വേദങ്ങൾ തന്നെ ജനിക്കുന്നത്. നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. ഏതായാലും ഈ ഉപരിദേവനായിരിക്കുന്ന ഈ ഗണപതിയെ സ്തുതിച്ചുകൊണ്ടുള്ള കീർത്തനങ്ങൾ കേട്ട ആര്യന്മാര്, അദ്ദേഹം വലിയ മാത്തമെറ്റീഷ്യനാണ്, വലിയ ചിന്തകനാണെന്ന് കേട്ടപ്പോൾ എന്നാ കട്ടക്കട്ട അദ്ദേഹത്തിന്റെ തല വലിയ രൂപത്തിൽ, ആനത്തല രൂപത്തിൽ കൊത്തിയെടുത്താണ് ഇന്നത്തെ നമ്മുടെ ഈ ആനയുടെ രൂപത്തിലുള്ള ശീർഷം. പിന്നെ അദ്ദേഹം അടുത്ത ശ്ലോകങ്ങളിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്, ഇദ്ദേഹം ലംബോദരനാണ്, ഒരുപാട് ഭക്ഷണപ്രിയനാണ്, എത്ര ഭക്ഷണം കഴിച്ചാലും മതിയാവില്ല എന്നൊക്കെ ശ്ലോകങ്ങൾ കേട്ടപ്പോൾ ആര്യന്മാർ അദ്ദേഹത്തിന്റെ വയറങ്ങ് വലുതാക്കി വരച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മുടെ ഇപ്പൊ കാണുന്ന ഈ കുടവയറോട് കൂടിയ ഉണ്ണി ഭഗവാനെയൊക്കെ നമ്മൾ കാണുന്നത്. ഏതായാലും എന്റെ മാന്യപ്രേക്ഷകരെ, ഈ ചെറിയ വീഡിയോ അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ വളരെ ചുരുക്കി മാത്രം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇത്തരം കാര്യങ്ങളെങ്കിലും നിങ്ങൾ ഇനി ദ ടൈം യു ഗോ ടു ടെമ്പിൾ യു ഷുഡ് തിങ്ക്, നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കണം എന്ന്. അതിന്റെ അനുഷ്ഠാനങ്ങളെ കുറിച്ച് നമ്മൾ നടത്തുമ്പോൾ അതിന്റെ പുറകെയുള്ള താത്വിക വശവും നമ്മളൊന്ന് ചിന്തിക്കുക. ഓക്കെ, എല്ലാവർക്കും ഈ വിനായക ചതുർത്ഥി ദിനത്തിൽ എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശിച്ചുകൊണ്ട് നിർത്തട്ടെ. നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിർത്തട്ടെ.